നമസ്കാരം, കാശിനാഥാണ്. ഞാൻ ഇന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം, രാജ്യം മുഴുവനും കൊറോണ വൈറസിൻ്റെ ഭീതിയിൽ ഒരുപാട് മുൻകരുതലിൻ്റെ ഭാഗമായിട്ട് നമ്മളെല്ലാവരും തന്നെ വീട്ടിലിരിക്കുകയാണല്ലോ. ഈ ഒരു അവസരത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്? കാരണം ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം, എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ജോലി ചെയ്യുന്നവരിലൊക്കെ തന്നെ ഉണ്ട്, അല്ലെങ്കിൽ അല്ലാത്ത ഫേസ്ബുക്ക് ഫ്രണ്ട്സ് ഉണ്ട്. നിരന്തരം ഒരു 10 വർഷം അല്ലെങ്കിൽ 15 വർഷക്കാലമായിട്ട് എല്ലാ ദിവസവും രാവിലെ വെളിയിലേക്ക് പോയതിനു ശേഷം രാത്രി മാത്രം തിരിച്ചു വരുന്നു, അല്ലെങ്കിൽ കടയിൽ ജോലി ചെയ്യുന്നവരായിക്കോട്ടെ, ഇവരെ സംബന്ധിച്ചിടത്തോളം വീട്ടിൽ കുത്തി ഒരു ജോലിയും ചെയ്യാതെ വീട്ടിലിരിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞൊരു കാര്യമാണ്. ഇവർക്ക് പറ്റത്തില്ല, അത് അവർക്ക് കുറ്റമല്ല, അവർക്ക് പറ്റില്ല, കാരണം നിരന്തരമായിട്ട് അവർ ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും പ്രത്യേകിച്ച് ഇപ്പം നമുക്ക് വെളിയിൽ ഇറങ്ങാനും സാധിക്കത്തില്ല, കാരണം എല്ലാവരും വീട്ടിൽ തന്നെയാണ്. നമ്മളുടെ മുൻകരുതലിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ള കാര്യങ്ങളാണ് നമുക്കിപ്പോൾ ഒന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. കുറേയേറെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. നമ്മൾ ചില കാര്യങ്ങളുണ്ട്, പിന്നെ ഇത് ചെയ്താൽ, അല്ലെങ്കിൽ എനിക്ക് സമയം ഇല്ലാത്തതുകൊണ്ടായിരുന്നു ഞാൻ ചെയ്യാനിത്, അല്ലെങ്കിൽ സമയം ഇല്ലാത്തതുകൊണ്ട് എനിക്ക് പറ്റിയില്ല എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ ഇപ്പോൾ ചെയ്യാൻ നല്ല സമയമാണ്. കാരണം അതിന് ഏറ്റവും കൂടുതൽ സമയമുള്ള ഒരു രീതിയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഈ രോഗം, ഈ ഒരു മഹാവ്യാധിയിൽ നിന്ന് നമുക്ക് മുക്തി നേടാൻ സാധിക്കട്ടെ. ശരി, അപ്പം നമുക്ക് ആ കാര്യങ്ങളിലേക്ക് കടക്കാം. ഏറ്റവും ഞാൻ പോയിന്റ് ആയിട്ട് ആദ്യം തന്നെ പറയാം, അതിനുശേഷം നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. എന്താണെന്ന് പറഞ്ഞാൽ, നമുക്ക് എല്ലാവരുടെയും സംബന്ധിച്ചിടത്തോളം ഡയറി എഴുതാൻ പറ്റത്തില്ല. ഡയറി എഴുതുന്നത് നല്ല ശീലമാണ്. ഒരുപാട്, അല്ലെങ്കിൽ നമ്മളൊരു 100 പേരെടുത്താൽ അതിനകത്ത് ചിലപ്പോൾ 25 പേര് മാത്രമേ ഡയറി എഴുതുന്നവരായിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അവസരത്തിൽ നമുക്ക് ഡയറി എഴുതണമെന്നല്ല, ചിലപ്പോൾ അത് എല്ലാ സമയത്തും എല്ലാ ദിവസവും നമുക്ക് പറ്റിയില്ല എന്ന് വരാം. പക്ഷേ നമ്മളുടെ രീതികൾ, നമ്മൾ എവിടെ തൊട്ട്, നമ്മൾ എവിടെയാണോ ജനിച്ചത്, അല്ലെങ്കിൽ നമ്മൾ ഏതൊക്കെ ക്ലാസ്സിൽ എവിടെയൊക്കെയാണോ പഠിച്ചത്, അപ്പോൾ നമ്മളെ സ്വാധീനിച്ച അധ്യാപകർ, നമ്മൾ ജോലി സംബന്ധമായ കാര്യങ്ങളിലേക്ക് പോയപ്പോൾ എന്നാണ് ജോലി കിട്ടിയത്, അതിൻ്റെ ഡേറ്റുകൾ, അല്ലെങ്കിൽ നമ്മളെ സ്വാധീനിച്ച കൂട്ടുകാർ, ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാർ, ചില നഷ്ടപ്പെട്ട ചില കൂട്ടുകാർ, സൗഹൃദ ബന്ധങ്ങൾ നഷ്ടപ്പെടാനുള്ള കാരണങ്ങൾ, അല്ലെങ്കിൽ നമ്മളുടെ നമുക്ക് വേണ്ട ഡീറ്റെയിൽസുകൾ, ഇങ്ങനെയുള്ള ചില ചില പോയിന്റ് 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 ആയിട്ട് നിലവിൽ ഇപ്പോൾ എവിടെ വരെയാണോ നിൽക്കുന്നത് അവിടെ വരെയൊക്കെ നമുക്ക് ഒരു പോയിന്റ് ബേസിൽ നമുക്ക് ഡയറിയിലേക്ക് മാറ്റാൻ സാധിക്കും. ഓരോ ദിവസത്തെ വിശദീകരിച്ചാൽ നമുക്ക് അറിയാവുന്ന ദിവസങ്ങളിലെ മാത്രം നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് ഓർക്കേണ്ടിയ. പലപ്പോഴും എന്നോട് ചോദിച്ചാൽ എന്നാണ് ഞാൻ ആദ്യമായിട്ട് ജോലിയുടെ ഇൻ്റർവ്യൂവിന് പോകുന്നത് ചോദിച്ചാൽ എനിക്കിപ്പോൾ അറിയത്തില്ല, അല്ലെങ്കിൽ ജോലിക്ക് കയറിയെന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ എനിക്കിപ്പോൾ അറിയായിരിക്കും, കുറച്ചുകൂടെ വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ എന്നോട് ചോദിച്ചാലും അറിയത്തില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്ത് ഈ ഒരു വെളിയിലേക്ക് ഇറങ്ങാനൊന്നും പറ്റാത്ത ഈ ഒരു അവസരത്തിൽ നമുക്ക് ആ കാര്യങ്ങളെയൊക്കെ കൃത്യമായ രീതിയിൽ നമുക്ക് ഡയറിയിലേക്ക് മാറ്റാം. അത് നമ്മുടെ പലപ്പോഴും നമുക്ക് എടുത്ത് നോക്കിയാൽ ചിലപ്പോൾ സന്തോഷം തരുന്നതായിരിക്കട്ടെ, ചില ദുഃഖങ്ങൾ തരുന്നതായിരിക്കട്ടെ, വാർത്തകളൊക്കെ വരട്ടാൽ നമുക്ക് കൃത്യമായിട്ട് പ്രയോജനം ചെയ്യും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ ഇന്നേ വരെ നടന്നിരിക്കുന്ന ഗുണവും ദുഃഖവും ദോഷവും അല്ലെങ്കിൽ സന്ദർഭങ്ങളൊക്കെ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് നമുക്ക് ഡയറിയിലേക്ക് മാറ്റാം, ഒരു ഡയറി കുറിപ്പായിട്ട് മാറ്റാം. ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു കാര്യമാണ് വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ, വീട്ടിൽ ഈ ഒഴിവ് സമയങ്ങളിൽ പുറത്തോട്ടിറങ്ങാത്ത സമയങ്ങളിൽ വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റാവുന്ന ഒരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോഴത്തെ ഒരു ജനറേഷനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഫേസ്ബുക്കാണ് ഫോണ്, ഞാൻ ഉൾപ്പെടെയുള്ള ഫേസ്ബുക്കാണ് ഫോണ്, അല്ലെങ്കിൽ ജോലി, അല്ലെങ്കിൽ ടി വി, അല്ലെങ്കിൽ കളികൾ, ഇതിൽ മാത്രം നിൽക്കുന്ന സമയത്ത് നമ്മളുടെ റിലേറ്റീവ്സിനെ പറ്റി നമുക്ക് ഒരു പരിധിയിൽ നമുക്ക് അച്ഛൻ്റെ അമ്മയുടെ വീട്ടിലെ ആൾക്കാരെ ചിലപ്പോൾ പോലും കൃത്യമായിട്ട് അറിയണമെന്നില്ല, അല്ലെങ്കിൽ വീട് എവിടെയാണെന്ന് അറിയാം, എൻ്റെ അച്ഛൻ്റെ വീട്, അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ ഞാൻ ഇപ്പോൾ താമസിക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കാർ എത്രത്തോളം ഉണ്ട്, എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ വീട് എവിടെയായിരുന്നു, എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ വീട് എവിടെയായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ അമ്മയുടെ അമ്മയുടെ വീടും അമ്മയുടെ അച്ഛൻ്റെ വീടും എവിടെയായിരുന്നു, അവരുടെ ബന്ധങ്ങൾ എങ്ങനെയൊക്കെയാണ്, ആ ബന്ധത്തിൽ എവിടെയൊക്കെ ആൾക്കാരുണ്ട്, അവരൊക്കെ ഇപ്പോൾ എവിടെയാണ് ജോലി ചെയ്യുന്നത്. ഒരുപാട് പേര് ചിലപ്പോൾ ഡോക്ടർമാരായിരിക്കാം, വക്കീലന്മാരായിരിക്കാം, ചില ഗവൺമെൻറ് സ്ഥാപനത്തിൽ ജീവനക്കാരായിരിക്കാം, ഇങ്ങനെയുള്ളവരൊക്കെ തന്നെ ഉണ്ടോ. അങ്ങനെയുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ചാർട്ട് ബേസായിട്ട് ഒരു ചാർട്ട് തയ്യാറാക്കാം. അച്ഛൻ്റെ അമ്മയുടെ എന്ന് പറഞ്ഞത് കൊണ്ടിട്ട് ഭംഗിയായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിലേക്ക് ഒരു ചാർട്ട് തയ്യാറാക്കിയാൽ അതെപ്പോഴും ഇനി ഇപ്പോൾ ഉള്ള ജനറേഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇനി അടുത്തൊരു ജനറേഷൻ ആയിക്കോട്ടെ, അവർക്കതൊരു പ്രയോജനം ചെയ്യും. ഇങ്ങനെയായിരുന്നു പേര്, അവരിന്നടത്തായിരുന്നു താമസിക്കുന്നത്. ജസ്റ്റ് അവരുടെ നമ്പറുകൾ കളക്ട് ചെയ്യാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ ആ നമ്പറുകൾ കളക്ട് ചെയ്തതിനു ശേഷം ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുക. എന്ന് ജസ്റ്റ് ഈ ഒരു സമയത്ത് അതൊക്കെ ഒന്ന് വിളിച്ച് ചോദിക്കുക, ഇപ്പോൾ അവരെ ജോലിയിലാണ്. നമുക്ക് ചിലപ്പോൾ ചില അവസരങ്ങളിൽ അവരെ കൊണ്ടൊക്കെ പ്രയോജനം ഉണ്ടാകാം. ഈ ഒരു കാര്യങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ചാർട്ട് രൂപീകരിക്കുക. നിങ്ങളുടെ റിലേറ്റീവ്സിൻ്റെ, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൻ്റെ, ആ കുടുംബത്തിൻ്റെ ഒക്കെ ഒരു പേരൊക്കെ കൊടുത്തിട്ട് അത് എത്രത്തോളം ക്രിയേറ്റീവായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമോ അത്രത്തോളം ക്രിയേറ്റീവായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കണം. അത് നിങ്ങളുടെ ഐഡിയ ആണ്, ജസ്റ്റ് ഇതൊരു എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഒപ്പം അതുപോലെ തന്നെ നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഒരുപാട് അധ്യാപകരുണ്ട്, നമ്മൾ പഠിപ്പിച്ചവർ, ഇവരെയൊക്കെ ചിലപ്പോൾ നമ്മൾ പെട്ടെന്നൊരു സമയത്ത് കാണുന്ന സമയത്ത് അവർ ചോദിക്കുന്നത് നീ എന്നെ വിളിക്കാറേ ഇല്ലല്ലോ,
അപ്പൊ അത് എല്ലാരെയും സംബന്ധിച്ചിടത്തോളം അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ്. അപ്പൊ എല്ലാരും പറയുന്ന ഒരു ഉത്തരമാണ്, അയ്യോ എനിക്ക് സമയം കിട്ടിയില്ല, അല്ലെ സമയമില്ലായിരുന്നു, ഞാൻ രാവിലെ പോയി ഈ സമയത്തേക്കാ വരുന്നതെന്നൊക്കെ പറഞ്ഞ് ഒഴിച്ചു മാറാവുന്നു. ഇങ്ങനെയുള്ള ആൾക്കാരെ നിങ്ങൾ ജസ്റ്റ് ഈ സമയത്ത് നിങ്ങൾ ഫോൺ ചെയ്യുക. ഫോൺ ചെയ്തിട്ട് നിങ്ങൾക്ക് സുഖ അന്വേഷണ വിവരങ്ങളൊക്കെ ചെയ്തതിന് ശേഷം കൊറോണ വൈറസിന് വേണ്ട മുൻകരുതലുകൾ എന്തൊക്കെയാണെന്ന് ജസ്റ്റ് അവരോടൊരു അവയർനെസ് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുക. അവർക്ക് അറിയാതിരിക്കും എങ്കിലും നിങ്ങളൊന്ന് പറഞ്ഞു പോവുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇങ്ങനെയുള്ള ഒരു മൂന്ന് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് നിങ്ങൾ ഭംഗിയായിട്ട് നിങ്ങളുടെ വീട്ടിൽ തന്നെ ഇരിക്കാൻ സാധിക്കും. വെറുതെ കറങ്ങി നടക്കരുത്, നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയാണ് പറയുന്നത്. അപ്പൊ കറങ്ങി നടക്കുന്നത് മറ്റി ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ഡയറി കുറിപ്പുകളായിട്ട് ജസ്റ്റ് പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നേ വരെ വന്നിട്ടുള്ളത് നടന്നിട്ടുള്ളത് കാര്യങ്ങൾ നിങ്ങൾക്ക് കുറിച്ച് വെക്കുക, ഡയറി എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഫാമിലിയിലെ പെട്ട ആൾക്കാരെ കൃത്യമായ രീതിയിൽ ക്രമീകരിച്ച് അടുത്തൊരു ജനറേഷന് വേണ്ടിയോ അല്ലെങ്കിൽ ഇപ്പം നിലവിലുള്ള ജനറേഷന് വേണ്ടിയോ അറിയത്തക്കവണ്ണം ബന്ധങ്ങൾ എന്നുള്ളത് ഒന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ട് അവരുടെ പേരുകളും അവരുടെ ഡീറ്റെയിലുകളും ചെയ്യാം. രണ്ടാമത്തെ നിങ്ങളുടെ സുഹൃത്തുക്കളെ, നിങ്ങളുടെ അധ്യാപകർ, നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ട, എവിടെയെങ്കിലും യാത്ര പോയപ്പോൾ കണ്ട ആൾക്കാരെയൊക്കെ ജസ്റ്റ് ഫോൺ ചെയ്യാം. ഫോൺ ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു കൊറോണ വൈറസുമായിട്ടുള്ള മുൻകരുതലിൻ്റെ കാര്യങ്ങളൊക്കെ പറയാം. അപ്പം ഇതൊക്കെ ചെയ്യുക. അടുത്ത ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് വേറെ കുറേ മാർഗങ്ങളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ പ്രയോജനകരമായിരിക്കും, ചിലപ്പോൾ ചിലതൊക്കെ നിങ്ങൾക്ക് ചെയ്യണമെന്ന് തോന്നിയേക്കാം. ബാക്കിയൊക്കെ ഉള്ളതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് എന്നോട് ഇൻബോക്സിൽ മെസ്സേജ് അയക്കാം, എന്നെ വിളിച്ച് പറയാം, കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പം എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. നിങ്ങളെല്ലാവരും വീട്ടിൽ തന്നെ കാണുക എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം കാശിനാണ്.